നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഹിക്വിഷൻ്റെ ഒരു DVR ആണ്, CCTVയുടെ സ്റ്റോറേജ് എല്ലാം ഉള്ളൊരു DVR ആണ്. ഇതിലെങ്ങനെ നമുക്ക് ഹാർഡ് ഡ്രൈവ് മാറ്റാമെന്നുള്ളതാണ്. ഹാർഡ് ഡ്രൈവ് എന്തിനാണ് എന്ന് വെച്ചാൽ നമ്മൾ സേവ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഹാർഡ് ഡ്രൈവിലാണ് വരുന്നത്. ഈ ഹാർഡ് ഡ്രൈവിന് എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ റിപ്പയർ ചെയ്യാൻ നോക്കും. റിപ്പയർ ചെയ്യാൻ പറ്റിയില്ല, എന്തെങ്കിലും ഹാർഡ്വെയർ ഇഷ്യൂസ് ആണെങ്കിൽ നമുക്കതിൻ്റെ ഹാർഡ് ഡ്രൈവ് മാറ്റേണ്ടതായിട്ട് വരും. ഇത് വെസ്റ്റേൺ ഡിജിറ്റ്സിൻ്റെ സർവൈലൻസ് ഗ്രേഡ് ഹാർഡ് ഡ്രൈവാണ്. സാധാരണ ഹാർഡ് ഡ്രൈവ് പോലെയല്ല. ഇത് സർവൈലൻസിന് വേണ്ടി 24 മണിക്കൂറും നമ്മുടെ വീഡിയോസ് എല്ലാം സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടി എപ്പോഴും ഓണായി കിടക്കാനും അതുപോലെ കുറേ ഇഷ്യൂസ് കുറയ്ക്കാനും വേണ്ടിയിട്ട് സർവൈലൻസിന് വേണ്ടി മാത്രം വെസ്റ്റേൺ ഡിജിറ്റ്സ് ഇറക്കിയിട്ടുള്ള ഹാർഡ് ഡ്രൈവാണത്. 1 TB ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. പർപ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. സർവൈലൻസ് ഹാർഡ് ഡ്രൈവാണിത്. ഇത് നമുക്ക് ഈ വരുന്ന DVRൽ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഹിക്വിഷൻ്റെ DVR ആണിത്. 4 ക്യാമറ സപ്പോർട്ട് ചെയ്യുന്ന DVR ആണത്. 4 ക്യാമറ വരെ ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് വരുന്ന 4 സ്ക്രൂസ് ഉണ്ട്. ആ സ്ക്രൂസ് എല്ലാം മാറ്റിയാൽ മാത്രമേ നമുക്കിത് അയക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ സൈഡിലുള്ള 1, 2, പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ 1, 2, അതുപോലെ ഈ പുറകിലും ഉണ്ട് 2, മൊത്തം 6 ഉണ്ട്. 2 സ്ക്രൂ ഓൾറെഡി ഞാൻ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ക്രൂസ് അഴിക്കുന്നതെല്ലാം നമ്മൾ മാറ്റി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ബാക്കി സ്ക്രൂസ് എല്ലാം അഴിക്കാം. ഇത് ഞാൻ പാതി അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്റ്റാറോ അല്ലെങ്കിൽ ഒരു മൈനസ് സ്ക്രൂ ഡ്രൈവർ നമുക്ക് യൂസ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഈ സൈഡെല്ലാം അഴിച്ച്, ഈ സൈഡിലെ 2 സ്ക്രൂസ് അഴിച്ച്, ഇവിടെ 2 സ്ക്രൂസ് അഴിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ സൈഡിൽ 2 സ്ക്രൂസ് കൊണ്ട് അഴിക്കാം. ഈ സ്ക്രൂ കൊണ്ട് അഴിക്കാനുണ്ട്. നമ്മളെല്ലാ സ്ക്രൂസും അഴിച്ചിട്ടുണ്ട്. ഒരു സ്വല്പം പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തുറക്കും. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് വരുത്താം. ഇതിനകത്ത് കുറേ മറാലൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു ക്ലോത്ത് കൊണ്ട് ക്ലീൻ ചെയ്യാം. ഈ കാണുന്ന ഹാർഡ് ഡ്രൈവാണ് നമുക്ക് ഇതിൽ നിന്ന് മാറ്റേണ്ടത്. ഇതിലുള്ളത് തോഷിബയുടെ ഹാർഡ് ഡ്രൈവാണ്. നമുക്കത് മാറ്റാൻ വേണ്ടിയിട്ട് ഇത് ഈ ബോർഡിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറകിലാണ് അതിൻ്റെ കണക്ഷൻ. അതുപോലെ ഇതിൻ്റെ കണക്ഷൻസ് ആയിട്ടുള്ള സാറ്റയുടെ കേബിളും അതുപോലെ ഈ ഹാർഡ് ഡ്രൈവിന് വന്നിരിക്കുന്ന പവർ കേബിളും നമ്മൾ ഊരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. സാറ്റയുടെ കേബിൾ ഊരുമ്പോൾ എപ്പോഴും ഇവിടുത്തെ പിന്നെ അമർത്തി പിടിച്ചതിന് ശേഷം മാത്രം ഊരാവുള്ളൂ. അതൊരു ക്ലിപ്പാണ്. ഇത് ക്ലിപ്പ് നിൽക്കിയാൽ മാത്രം ഇത് കറക്റ്റായിട്ട് സേഫായിട്ട് വരത്തുള്ളൂ. ഇതുപോലെ നമുക്ക് ഊരാം. ഇനി നമുക്ക് പവറിന് വേറെ ക്ലിപ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നേരെ തന്നെ ഊരാവുന്നതാണ്. ഇത് രണ്ടും ഊരി. ഇനി ഹാർഡ് ഡ്രൈവിനായിട്ട് വേറെ കണക്ഷൻസ് ഒന്നുമില്ല. ഇത് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ കൂടി ജമ്പ് ചെയ്ത് പോകുന്ന കേബിളാണ്. ഇതിൻ്റെ പുറകിലേക്ക് നമുക്ക് നോക്കാം. ഈ ഹാർഡ് ഡ്രൈവ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ബോഡി തന്നെയാണ്. അപ്പോൾ ഈ 4 സ്ക്രൂസ് നമ്മൾ ജസ്റ്റ് ഒന്ന് മൊത്തമായിട്ട് അഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്താൽ മാത്രം മതി. നമുക്കത് ലൂസ് ചെയ്യാം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഊരാൻ പറ്റുമെങ്കിൽ മാത്രം ഇങ്ങനെ സ്ക്രൂസ് കൊണ്ട് ഊരാൻ പാടുള്ളൂ. ഇതിൻ്റെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കറക്റ്റ് സ്ക്രൂ ഡ്രൈവർ മാത്രം നിങ്ങൾ വാങ്ങിക്കുക. ഇങ്ങനെ ഊരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്താൽ മതി. ഇപ്പം നമ്മൾ ഊരാം. നമുക്കെല്ലാം ഊരാം. കാരണം നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതല്ലേ. നമുക്കെല്ലാം ഊരാം. ഈ 4 സ്ക്രൂസ് നമ്മൾ അഴിച്ച് ഇപ്പുറത്തെ സൈഡിലിട്ട് ഇപ്പോൾ ഹാർഡ് ഡ്രൈവ് ഫ്രീ ആയി. ഹാർഡ് ഡ്രൈവ് നമുക്ക് ഊരി മാറ്റി വെക്കാം. ഇതാണ് അതിലുണ്ടായിരുന്ന ഹാർഡ് ഡ്രൈവ്. നമുക്കത് മാറ്റി വെക്കാം. പിന്നെ ഇഷ്യൂസ് വരുന്നത്
ഉള്ളിലെ ഡ്രൈവിനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള പ്ലേറ്റിനോ എന്തെങ്കിലും ആയിരിക്കും. ഹാർഡ് ഡ്രൈവ് ഇഷ്യൂസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മാറ്റിവെക്കാം. നമ്മൾ പുതിയതായിട്ട് മേടിച്ചിട്ടുള്ള WD പർപ്പിളിൻ്റെ ഹാർഡ് ഡ്രൈവ് നമുക്ക് ഊരാം. കവറിൽ നിന്ന് എടുക്കാം. നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഹാർഡ് ഡ്രൈവ് കൈകാര്യം ചെയ്യാൻ. നെറ്റ് വീഴുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഹാർഡ് ഡ്രൈവിന് കംപ്ലൈൻറ്റ് സംഭവിക്കും. ഇതാണ് ഹാർഡ് ഡ്രൈവ്. ഇതിനകത്ത് അവരൊരു എയറിൻ്റെ ഒരു ഇത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഈ കവർ നമുക്ക് മാറ്റാനില്ല, പിന്നെ വേറെ ഒന്നും ഇല്ല. നമുക്ക് മറ്റേ ഹാർഡ് ഡ്രൈവ് ഊരിയതുപോലെ തന്നെ നമുക്കിത് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ ആദ്യം നമ്മൾ ഇതിൻ്റെ സ്ക്രൂസ് 4 ചെറുതായിട്ടൊന്ന് ഇടാം. നമ്മൾ ചെറുതായിട്ട് ഇടുന്നുള്ളൂ. നമുക്കിതിൻ്റെ പിരിയൊന്നും മാറി തെറ്റാതെ മെല്ലെ വേണം ഇടാൻ. എന്തെങ്കിലും ടൈറ്റിന് തോന്നുവാണെങ്കിൽ ഉടനെ അത് റിമൂവ് ചെയ്തിട്ട് വേണം വീണ്ടും ഇടാൻ. ഓക്കെ, ഇപ്പോൾ 4 സ്ക്രൂസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ കണക്ഷൻസ് എല്ലാം കൊടുക്കുന്നതിന് മുന്നേ നമ്മളിതുപോലെ ചെയ്യണം. ഈ കണക്ഷൻസ് എന്തുകൊണ്ട് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറയുന്നത്, ഇത് വളരെ ചെറിയ കേബിളാണ്. വേണമെങ്കിൽ ഇപ്പോൾ കൊടുക്കാം, പക്ഷേ നമ്മൾ ഹാർഡ് ഡ്രൈവ് ഫിറ്റ് ചെയ്തതിനു ശേഷം കൊടുക്കായിരിക്കും നല്ലത്. അപ്പോൾ ഹാർഡ് ഡ്രൈവ് എപ്പോഴും കണക്ടേഴ്സ് വരുന്നത് ഈ ഭാഗത്തായതുകൊണ്ട് ഈ ഭാഗം തന്നെ നമ്മൾ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത് അടുത്തായിരിക്കും. നേരെ മറിച്ച് നമ്മൾ ഈ സൈഡിലേക്ക് വയ്ക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് ഈ കേബിൾ എത്തത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ഇതിൻ്റെ അടിയിലേക്ക് വെക്കാണ്. പിന്നെ ഈ ഒരു സ്ലൈഡർ പോലെ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വേണം സ്ക്രൂസ് ഇട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് ഹാർഡ് ഡ്രൈവ് വലിക്കുമ്പോൾ ഒരു ലോക്കാവും. പിന്നെ പുറകിൽ നിന്ന് നമുക്ക് ഫിറ്റ് ചെയ്യാം. നമ്മൾ ഹാർഡ് ഡ്രൈവ് വെക്കണം. ഇനി ഈ സൈഡിലേക്ക് നോക്കാം, നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് നോക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ആ സ്ലോട്ടിലിരുന്നു. ഇനി നമുക്ക് സ്ലൈഡ് ചെയ്യാം. കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി കണക്ഷൻസ് കൊടുക്കാം. പവറിൻ്റെ ഇത് കുത്തി, ഞാൻ കേബിൾ കുത്തി. ഇനി വെക്കുമ്പോൾ ഇത് അമർത്തേണ്ട ആവശ്യമില്ല, ക്ലിപ്പൊന്നും അമർത്തേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് മാത്രം വെക്കുക. കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കൈയൊന്നും ഇവിടെ വെക്കേണ്ട ആവശ്യമില്ല, കാര്യം ഇത് ലോക്കായിട്ടുണ്ട്. നമുക്കിനി ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് അപ്പുറത്ത് സൈഡ് ഭാഗത്തേക്ക് പോവാം. നമുക്ക് ബാക്കിയുള്ള സ്ക്രൂസൊക്കെ ടൈറ്റ് ചെയ്യാം. നേരത്തെ നമ്മൾ സ്ലൈഡ് ചെയ്തിരുന്നതിൽ 2 സ്ക്രൂ മാത്രമേ കറക്റ്റായിട്ട് വന്നിട്ടുള്ളൂ. ഈ 2 നമ്മൾ സ്ലൈഡ് ചെയ്ത സമയത്ത് നമ്മുടെ ലൂസായി പുറത്തേക്ക് പോയി. അത് കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്യാം. മറ്റേതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ക്രൂസും ഇട്ടതിന് ശേഷം മാത്രം നമുക്കിത് ടൈറ്റ് ചെയ്യാം. ഒരുപാട് ടൈറ്റ് ചെയ്യരുത്, കറക്റ്റ് ടൈറ്റ് മാത്രം ചെയ്യാം.
അങ്ങനെ ഇത് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. വേറെ കണക്ഷൻസ് ഒന്നുമില്ല. ഈ രണ്ട് കണക്ഷൻസേ ഉള്ളൂ. നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ ബാക്കിയുള്ള കേബിൾസ് ഒന്നും നനക്കാതിരിക്കാൻ നോക്കുക. ഇത് വലിയോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ നോക്കുക. പിന്നെ ഈ കേബിൾസ് ഒരിക്കലും ഡയറക്റ്റ് വലിക്കരുത്. ഈ സൈഡിൽ നിന്നോ ഡയറക്റ്റ് വലിക്കരുത്. ഇവിടെ പിന്നുണ്ടാവും. അത് നെക്കിയതിന് ശേഷം മാത്രം മെല്ലെ വലിക്കാൻ പാടുള്ളൂ. ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് സോൾഡർ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ഒരിക്കലും നമ്മുടെ ഡിവൈസിന് കൂടുതൽ സോൾഡർ ചെയ്യുമ്പോഴെല്ലാം റിസ്ക്കുകളുള്ളതാണ്. ഒരുപാട് ഹീറ്റ് ഉള്ള പ്രശ്നങ്ങളുള്ള ഡിവൈസാണ്. അതുകൊണ്ട് ചെറിയ ഐസീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്കിനി ഇതിൻ്റെ കേസ് നമുക്ക് തിരിച്ചടയ്ക്കാം. നമ്മൾ സ്ലൈഡ് ചെയ്തു. ഓരോ സൈഡ് നമുക്ക് നോക്കി ടൈറ്റ് ചെയ്യാം. എല്ലാ സൈഡും അടഞ്ഞിട്ടുണ്ട്. സ്ക്രൂസിൻ്റെ എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. നമ്മളിനി ബാക്കിയുള്ള സ്ക്രൂസ് എല്ലാം തിരിച്ചിടാം. നമുക്ക് എല്ലാ സ്ക്രൂസ് ഇട്ടതിന് ശേഷം നമുക്ക് മൊത്തത്തിൽ ടൈറ്റ് ചെയ്യാം. നമ്മളെല്ലാ സ്ക്രൂസും ഇട്ടു. നമുക്ക് ടൈറ്റിങ് പാർട്ടാണ്. അപ്പോൾ നമ്മുടെ ഹാർഡ് ഡ്രൈവ് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ സ്ക്രൂസും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഹാർഡ്വെയർ പാർട്ടെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. കണക്ഷൻസ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കോൺഫിഗറേഷൻ പാർട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇത് ഫിറ്റ് ചെയ്താൽ മാത്രം പോരാ, ഇതിൻ്റെ ഹാർഡ് ഡ്രൈവിൻ്റെ സ്റ്റാറ്റസ് നമ്മൾ നോർമൽ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിനെ കൂടുതലായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടത് നന്ദി അറിയിക്കണം.